ഹലോ. അപ്പം എൻ്റെ ഒരു മോർണിംഗ് ലൈഫാണ് കേട്ടോ, ചായ കുടിക്കുകയാണ്, ഇപ്പം എഴുന്നേറ്റു. ഇപ്പം ടൈം വന്നിട്ട് 9:50. രാവിലെ 9:50 ഇപ്പം എണീച്ചത് കേട്ടോ. പിമ്പിൾസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താ വിശേഷങ്ങളൊക്കെ? എന്തൊക്കെയാണ്? ഹെയറിന് ഇന്നലെ വെളിച്ചെണ്ണ പറ്റിട്ടില്ലായിരുന്നു. ഹെയറൊന്നായിട്ട് കുടുക്കൊക്കെ പോക്കാണെങ്കിൽ ഹെയർ കട്ട് ചെയ്താലാണ് ആലോചിക്കുന്നത്. കാരണം എനിക്ക് ഇപ്പോൾ ഒരു ഷൂട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു റീൽസൊക്കെ എടുക്കാൻ ഇപ്പോൾ ഷൂട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഹെയർ കെട്ടാനേ പറ്റുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായി കിടക്കുക. വേറൊന്നുമല്ല, ഹെയറിൽ ഇങ്ങനെ ഇതായിട്ട് പെട്ടെന്ന് ഇങ്ങനെ പിരിഞ്ഞ് പിരി പിരി പിരിയായിട്ട് പോയി പോവുക. ഒരു ഹെയറിലൊരു ഇത് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുക ഹെയർ കൊണ്ട് കട്ട് ചെയ്താലുള്ളൂ. ഇങ്ങനെ പെട്ടെന്ന് ജടയായി കിടക്കുക കേട്ടോ, കുടുക്കായി കിടക്കുക. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതെനിക്ക് തോന്നുന്നു ഒരുവിധ ലെങ്ത്തുള്ള ഹെയറിനൊക്കെ അങ്ങനത്തെ വിഷയം ഉണ്ടാവും തോന്നുന്നല്ലേ. എൻ്റെ അലോവേര ഗൈസ് അതോ എന്തോ ആയി കിടക്കുന്നുണ്ട് അലോവേര ജെല്. പിന്നെ അതേപോലെ തന്നെ മറ്റേ ചട്ടിയിലെ പൂച്ചട്ടി വെള്ളം പറഞ്ഞു കൊടുക്കാനുണ്ട്. പിന്നെ അലോവേരയ്ക്ക് വെള്ളം പറഞ്ഞു കൊടുക്കാനുണ്ട്. പിന്നെ ഒരു പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുള്ള പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, വൈറ്റ് കളറിലെ പൂ കേട്ടോ, വൈറ്റ് കളറിലെ പൂ ഉണ്ടായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തുളസിക്ക് വെള്ളം പറഞ്ഞു കൊടുക്കാനുണ്ട്. തുളസി ഞാൻ ജസ്റ്റ് ചെറിയ തൈ ഇങ്ങനെ കുഴിച്ചിട്ടപ്പോൾ വലിയ രീതിയിലുണ്ടായിട്ടോ, അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ തുളസിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കിളിക്കുഞ്ഞുങ്ങൾ ഇതായിട്ടൊക്കെ ചെറിയൊരു ഉഷാർക്കുറവുണ്ട് കേട്ടോ. ഈ കിളിക്കുഞ്ഞുങ്ങൾക്ക് ചെറിയ തുളസിയുടെ ഇലന്തി കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിക്കും കേട്ടോ, അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ചെയ്ത് നോക്കിയാണ്. ഇന്നലെ കൺമഷി ചെയ്തപ്പോൾ കൺമഷി താഴേക്ക് പടർന്നു. ചന്തേട്ടാ, ചന്തേട്ടുണ്ട് കേട്ടോ ഗൈസാക്കു ചന്തു. ഓക്കെ, പിന്നെ ഇപ്പം എന്താ ഉള്ളത്? ആ പ്രാവ് കുഞ്ഞിൻ്റെ അവസ്ഥ, അതൊരു വലിയൊരു നീണ്ട കഥയാണ് കേട്ടോ. എൻ്റെ പ്രാവ് കുഞ്ഞിനെ ഇവിടെ കാടൻ പൂച്ച വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ഇവിടെ ആണല്ലോ വെക്കല്, ഇതാ ഈ ഒരു ഭാഗത്താണല്ലോ വെക്കൽ. ഈ ഒരു ഭാഗത്ത് വെച്ചപ്പോൾ കാടൻ പൂച്ച ഇങ്ങനെ വരൂ. എൻ്റെ അമ്മ എനിക്ക് എന്താ പറയണ്ട അറിയില്ല. കാടൻ പൂച്ച ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ വെച്ചാൽ അത് കൊലായിലിരിക്കുകയാണല്ലോ, കുഴപ്പമില്ല അയച്ചു. പക്ഷെ പെട്ടെന്ന് ഈ പ്രാവ് കുഞ്ഞ് പെടക്കുഞ്ഞ് ചെറുതാണ്, പോവാൻ അത്യാവശ്യം വലുപ്പുണ്ട്. അപ്പോൾ ഫീമെയിൽ ഈ ഒരു അറ്റത്തേക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുക, കാറ്റുകൊള്ള ഇരിക്കുക, മെല്ലെ പതുങ്ങി. ഞാനാണെങ്കിൽ അകത്തുവാണേ. അപ്പോൾ മെല്ലെ പതുങ്ങി പതുങ്ങി പോയിട്ട് ആ വാല് കയറിയാണ് പിടിച്ചിൻ്റെ അമ്മ. എന്നിട്ട് അതിനെ മാച്ച് കൂട് ഓപ്പണല്ല, കൂട് മൊത്തം ഇങ്ങനെ പൂട്ടിയിട്ട് ലോക്ക് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അതിനാണ് ഈ നെറ്റിനുള്ളിൽ കൂടി കൈ ഭയങ്കരമായിട്ട് പോവും. എന്നിട്ട് എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പിടിച്ചപ്പടി അവിടെ വെച്ച്, അതും കൂടാതെ ഇങ്ങോട്ട് വലിക്കുക. അത് പോവും വേദന സഹിക്കുന്ന കാണ്ട് പാവം തോന്നുന്നു എനിക്ക്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ചെറുതായിട്ട് സൗണ്ട് കേട്ടപ്പോൾ ഇപ്പോൾ പോകാറപ്പോൾ വേഗം പോയി. പക്ഷെ അതിനെ പകുതി ഇട്ടിട്ടാണ് പോയത്, എനിക്ക് വിഷമമായിപ്പോയി. അങ്ങനെ ഞാനാണെങ്കിൽ ഭയങ്കര വിഷമം. എന്ത് ചെയ്യണം നമുക്ക് അത്? കാരണം ഭയങ്കര വേദന സഹിക്കുകയാണ് ആ കുഞ്ഞ്, ചെറിയ ഇപ്പോൾ കുട്ടിയാണല്ലോ. അപ്പോൾ ഞാൻ അതിനെ വേഗം എടുത്ത് മഞ്ഞപ്പൊടിയില്ലേ, മഞ്ഞപ്പൊടി മൊത്തം അങ്ങോട്ട് വിതറി കൊടുത്ത്, മഞ്ഞപ്പൊടി വിതറി കൊടുത്ത് അതേപോലെ തന്നെ അതിന് തല കുനിയാൻ പറ്റുന്നില്ല. കാരണം ഈ വേദന സഹിച്ചിട്ട് ഈ ഒരു ചിറകിൻ്റെ താഴേക്ക് നല്ല രീതിയിൽ മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാക്ക് ഭാഗം നല്ല രീതിയിൽ മുറിഞ്ഞിട്ട്, അങ്ങനെ ഇന്നിട്ട് തല കുനിയാൻ പറ്റാത്തതുകൊണ്ട് ഈ നേരം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു മഞ്ഞപ്പൊടി എവിടെയാണോ മുറിവുള്ളത്, ഞാൻ ഒറ്റയ്ക്കിട്ട മഞ്ഞപ്പൊടി എടുത്ത് ആ മുറിവ് ചിറക് പൊന്തിച്ച് ജസ്റ്റ് ഇങ്ങനെ വെതറി കട്ടിയിലിട്ട് കൊടുത്ത്, പിന്നെ ബാക്ക് ഭാഗം കട്ടിയിലിട്ട് കൊടുത്ത്. പിന്നെ അതിന് തല കുനിയാൻ പറ്റാത്തതുകൊണ്ട് ഫുഡ് ഇതാ ഇങ്ങനെ അങ്ങോട്ട് തീറ്റിപ്പിച്ച് ഞാൻ കയ്യിൽ ഇങ്ങനെ ഇട്ടെടുത്ത്, പ്രാവുമ്പോൾ കൊത്തി കൊത്തി കഴിക്കുമല്ലോ, അങ്ങനെ കയ്യിൽ വെച്ചു കൊടുത്തിട്ടാണ് കഴിച്ചത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വെള്ളം കുറച്ച് പൊന്തിച്ചിട്ട് ഞാൻ കൊടുത്ത്. അങ്ങനെ ഇപ്പോൾ 3 അന്ന് ആള് നോർമലായിട്ടോ, അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പാവം തോന്നുന്നു കഴിഞ്ഞാൽ കണ്ടപ്പം 3 ഫുൾ റെഡിയായി. ഇപ്പം ഏകദേശം മുറിവൊക്കെ ഉണങ്ങി വരുന്നുണ്ട്, പഴയതുപോലെ ഉഷാറായി പറക്കുന്നുണ്ട്, കൊമ്പിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇനി ഇവിടെ കൂട് വെച്ച് കഴിഞ്ഞാൽ വിഷയമാണ്. അപ്പം ഞാൻ നേരെ ആ കൂടെടുത്തിട്ട് അപ്പുറത്ത് ആ ഭാഗത്തേക്ക് വെച്ചു കൊടുത്ത്, അതാകുമ്പോൾ ഡോർ ക്ലോസ് ചെയ്യുക. അങ്ങോട്ട് ഒരു പൂച്ചയ്ക്കോ നാൽക്കാലേക്കോ ഒന്നും വരാൻ പറ്റില്ല കേട്ടോ. അപ്പം എന്തായാലും അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇത് നിങ്ങളോട് പറയണം തോന്നിയിട്ടോ. അപ്പോൾ എൻ്റെ ഒരു
ഈയൊരു നൈറ്റിൽ സംഭവിച്ച ചെറിയൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ അത് എന്താ പറയുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടി അറിയില്ല. ഇപ്പം ഏകദേശം ആൾ നോർമലായിട്ട് വരുന്നുണ്ട്. ഞാൻ ആ വേണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ആളെ നോർമലായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ലുക്കും ഇപ്പോഴത്തെ ഒരു ആ ഒരു ക്ഷീണമുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഏകദേശം റെഡിയായി വരുന്നു, ഫുഡൊക്കെ കഴിക്കുന്നു കേട്ടോ, അതന്നെ മനസ്സമാധാനം. ഓക്കെ, അപ്പോൾ ബൈ.